എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ബീഫ് സ്റ്റേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. വളരെ എളുപ്പമാണ്, നമ്മൾ ചെയ്തെടുക്കാൻ വേണ്ടി ഒരുപാട് സമയം ഒന്നും വേണ്ട ഇത് ചെയ്തെടുക്കാൻ വേണ്ടി. പക്ഷേ നമ്മൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മൾ ബീഫ് വാങ്ങിക്കുമ്പോൾ അത് അവരോട് പറയണം എവിടെ നിന്നാണ് നമ്മൾ ബീഫ് വാങ്ങിക്കുന്നത്. അപ്പോൾ അത് അവരോട് പറയണം, നമ്മൾ ബീഫ് സ്റ്റേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്, അപ്പോൾ അതിന് വേണ്ടിയുള്ള പീസാണ് വേണ്ടത് എന്ന് പ്രത്യേകം അവരോട് പറയണം. അതല്ലെങ്കിൽ നമ്മൾ അന്ന് പറയുന്നില്ലെങ്കിൽ നമ്മൾ സാധാരണ ബീഫ് വാങ്ങിക്കുകയാണെങ്കിൽ ഇത് വെന്ത് കിട്ടേയില്ല കേട്ടോ. കാരണം ഇത് എളുപ്പത്തിൽ കുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ നമ്മൾ ആ ഒരു പീസ് ബീഫാണ് വാങ്ങിക്കുന്നത്, നമ്മൾ അവരോട് പ്രത്യേകം തന്നെ പറയുകയും ചെയ്യണം. അപ്പോൾ അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം നമുക്ക് അതിൻ്റെ കൂടെ സൈഡായിട്ട് നമ്മൾ കുറച്ച് കാര്യങ്ങൾ ഉണ്ടാക്കും ബീഫ് സ്റ്റേക്കിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആദ്യം ഞാനിത് ഒരു പൊട്ടാറ്റോ പുഴുങ്ങി എടുത്തിട്ട് നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ചെറുതായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഞാനിവിടെ ഈ ഒരു പാത്രത്തിലോട്ട് ഒരു 2 ടേബിൾ സ്പൂൺ ബട്ടർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് കുറച്ച് കൂടുതലുണ്ട് കേട്ടോ. പിന്നെ നമുക്കിതിലോട്ട് ഒരു 5-6 അല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് ഒന്ന് കട്ട് ചെയ്തും കൂടി ഇട്ട് കൊടുക്കുക. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന പൊട്ടറ കൂടി ഇട്ട് കൊടുക്കുക. ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ചൊരു എരിവിന് വേണ്ടിയിട്ട് കുറച്ച് കുരുമുളക് കൂടി, അതിൻ്റെ അളവൊന്നും ഞാൻ പറയുന്നില്ല, കാരണം ഒരുപാടൊന്നും വേണ്ട കേട്ടോ, നല്ല എരിവൊന്നും വേണ്ട ഇതിന്. അതും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ സംഭവം ഇത് ഇവിടെ റെഡി ആയിട്ട് നമുക്ക് ഓഫ്. അപ്പോൾ ഇത് ബീഫ് സ്റ്റേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്താ ഈ ഒരു വലിപ്പത്തിലുള്ള പീസാണ് കേട്ടോ വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ അതിൻ്റെ തിക്കിനെസ് അത് നിങ്ങൾക്ക് വേണമെങ്കിൽ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. കുറച്ച് കൂടെ തിന്നായിട്ടാണ് വേണമെങ്കിൽ അത് അതിനനുസരിച്ച് നിങ്ങൾക്ക് കട്ട് ചെയ്യാം. അപ്പോൾ ഞാൻ ഈ ഒരു വലിപ്പമാണ് എടുത്തിട്ടുള്ളത്, അത്യാവശ്യം കുറച്ചൊക്കെ കട്ടിയുമുണ്ട്. അപ്പോൾ അത് പ്രത്യേകിച്ച് നേരത്തെ പറഞ്ഞതുപോലെ അത് പ്രത്യേകിച്ച് പറയണം കേട്ടോ, വാങ്ങിക്കാൻ പോകുമ്പോൾ ബീഫ് സ്റ്റേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണുള്ളത്. അപ്പോൾ നമ്മൾ അതിൻ്റെ സോഫ്റ്റ് ആയിട്ടുള്ള ആ ഒരു പെട്ടെന്ന് വെന്ത് കിട്ടുന്ന ആ ഒരു ഭാഗം അവർ കട്ട് ചെയ്ത് തരും. അപ്പോൾ നമുക്ക് ഇതിൻ്റെ എന്ന് വെച്ചാൽ മുകളിലും താഴെയായിട്ട് ഫോർക്ക് വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് കുത്തിക്കൊടുക്കാം. ഫോർക്ക് വെച്ച് മേലെയും താഴെയായിട്ട് ഒന്ന് കുത്തി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ നമുക്ക് കുറച്ച് ഉപ്പൊന്നും ഇങ്ങനെ ഒന്ന് തൂക്കിക്കൊടുക്കുക, ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ തൂക്കിക്കൊടുക്കുക. കാരണം നമ്മൾ ഒരുപാട് മസാലകളൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ, ജസ്റ്റ് നമ്മൾ ഇച്ചിരി ഉപ്പ് എടുത്തിട്ട് അതിൻ്റെ മുകളിൽ ഇങ്ങനെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് നന്നായിട്ട് തന്നെ ഒന്ന് പുരട്ടിക്കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിലോട്ട് നമുക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർത്ത്, അത് നമ്മുടെ എരിവിനനുസരിച്ചിട്ട് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാൻ ഇതിലോട്ട് ഒരു ഇത്തിരി ഗാർലിക് പൗഡർ ചേർത്ത് കൊടുക്കണം. അത് നിർബന്ധമൊന്നുമില്ല ചേർത്ത് കൊടുക്കണമെന്ന്, പക്ഷേ ഞാൻ എൻ്റെ അടുത്തുള്ളതുകൊണ്ട് മാത്രം ഞാൻ ചേർത്ത് കൊടുക്കുന്നതാണ്. എനിക്ക് നന്നായിട്ട് ഇതിൻ്റെ മുകളിൽ ഈ ഒരു പീസിൻ്റെ മുകളിൽ നന്നായിട്ട് തന്നെ തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. ഒരു ഭാഗം ചെയ്ത് കഴിഞ്ഞാൽ അതേപോലെ തന്നെ അതിൻ്റെ പിറകിലും അതേപോലെ തന്നെ നമ്മൾ കുരുമുളക് പൊടി, ഉപ്പും, പിന്നെ ഞാൻ കുറച്ച് കറി പൗഡർ ഇട്ടിട്ടുണ്ടല്ലോ, അപ്പോൾ അത് കൂടിയിട്ട് നന്നായിട്ട് തന്നെ എല്ലാ ഭാഗത്തും എത്തുന്ന വിധത്തിൽ നന്നായിട്ട് തന്നെ തേച്ച് പിടിപ്പിച്ച് കൊടുക്കണം. ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊന്നും വെച്ച് കൊടുക്കുന്നു വേണ്ട, ഇപ്പം തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കും ചെയ്യാം. പിന്നെ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണം, നമ്മൾ കഴിക്കാൻ പോകുന്ന ആ സമയത്ത് വേണം കേട്ടോ ഇത് തയ്യാറാക്കിയെടുക്കാൻ. നേരത്തെ തയ്യാറാക്കിയിട്ട് അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ അതിന് അത്ര വലിയ ടേസ്റ്റ് ഒന്നും ഉണ്ടാവത്തില്ല കേട്ടോ. അപ്പോൾ നമ്മൾ തയ്യാറാക്കി നല്ല ചൂടോടുകൂടി തന്നെ കഴിക്കുമ്പോഴാണ് കേട്ടോ നല്ല ടേസ്റ്റ്. അപ്പോൾ അത് നമ്മൾ കഴിക്കാൻ പോകുന്ന ആ സമയത്ത് മാത്രം കുക്ക് ചെയ്തെടുത്താൽ മതി. അപ്പോൾ അതിൻ്റെ ഒരു പാനെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലോട്ട് നമുക്ക് ബട്ടർ ഇട്ട് കൊടുക്കുക. അപ്പോൾ അത്യാവശ്യം നന്നായിട്ട് തന്നെ ബട്ടർ ഇട്ട് കൊടുക്കണം. ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടുള്ള ആ ബട്ടർ നമ്മൾ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ ഒരു 15 ഗ്രാമോളം ബട്ടർ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ബട്ടർ ഇട്ട് കൊടുക്കുന്നതിൽ ഒരുപാട് പിശുക്കൊന്നും കാണിക്കണം, കാരണം നമ്മളിത് വല്ലപ്പോഴും മാത്രമേ ഉണ്ടാക്കത്തുള്ളൂ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള തന്നെ ഇട്ട് കൊടുക്കുക. നമ്മൾ ശരിയായ രീതിയിൽ ഉണ്ടാക്കുമ്പോഴാണ് അതിന് അതിൻ്റേതായ ടേസ്റ്റും ഉണ്ടാകത്തുള്ളൂ. ഇതിലോട്ട് നമ്മുടെ ആ ബീഫിൻ്റെ പീസ് ഉണ്ടല്ലോ അത് വെച്ച് കൊടുക്കുക. ഒരുപാട് സമയം ഒന്നും എടുക്കില്ല കേട്ടോ, ഇത് തയ്യാറാകാൻ വേണ്ടി ഒരു 5-6 മിനിറ്റ് അത്രേ എടുക്കത്തുള്ളൂ. ഭയങ്കരമായിട്ട് തീ കൂട്ടി വെക്കൊന്നും വേണ്ട, ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് കുക്ക് ചെയ്തെടുത്താൽ മതി. പിന്നെ നമുക്ക് ഇത് ഇതിൻ്റെ സൈഡിൽ നിന്നൊക്കെ ബട്ടർ ഉണ്ടല്ലോ അത് ഇതിൻ്റെ മുകളിലോട്ട് ഇങ്ങനെ കുറച്ചിങ്ങനെ ആക്കി കൊടുക്കണം. സ്പൂൺ കൊണ്ട് കുറച്ച് കുറച്ച് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഇതൊരു ഭാഗം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിനെ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കുക, ആ ഒരു ഭാഗം കൂടി ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇതിലോട്ട് ഒരു 5-6 അല്ലി വെളുത്തുള്ളി അതിൻ്റെ മുകൾ ഇതിൽ സൈഡിലോട്ടൊക്കെ ആയിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. കാരണം ആ വെളുത്തുള്ളിയുടെ ആ ഒരു സ്മെല്ലൊക്കെ ഉണ്ടാകുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ നമ്മൾ ബീഫ് കുക്ക് ചെയ്യുന്ന സമയത്ത് ഒരിക്കലും അതിൻ്റെ ബീഫിൻ്റെ മുകളിൽ കണ്ടു ഞാൻ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യുന്നത്, അങ്ങനെ പ്രസ് ചെയ്യാൻ പാടില്ല കേട്ടോ. പ്രസ് ചെയ്യുമ്പോൾ അതിൻ്റെ ഉള്ളിലെ നീരൊക്കെ പുറത്തോട്ട് വരും, പിന്നെ അത് ഹാർഡായിട്ട് മാറും കേട്ടോ. ജ്യൂസി ആയിട്ട് ഇരുന്ന് നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടണമെങ്കിൽ അതിലൊരിക്കലും പ്രസ് ചെയ്യാൻ പാടില്ല. അപ്പോൾ നമ്മളിത് ഇവിടെ റെഡി ആയിട്ടുണ്ട്, നമുക്കിത് കോരിയെടുക്കാം. ഇനി ഈ ഒരു പാനിൽ തന്നെ നമുക്കിത് ഒരു ഇച്ചിരി വേണമെങ്കിൽ ബട്ടർ കുറച്ചുണ്ട് ഇതിലോട്ട് കേട്ടോ, ഇല്ല എങ്കിൽ കുറച്ച് ബട്ടർ കൂടി ഇട്ടിട്ട് നമ്മൾ കുറച്ച് വെജിറ്റബിൾസ് ഒന്ന് കുക്ക് ചെയ്തെടുക്കണം.
ഇതിലോട്ട് ഞാൻ ഇട്ടുകൊടുക്കുന്നത് ആ ക്യാരറ്റ് ആണ്. ക്യാരറ്റ് ഇങ്ങനെ നീളത്തിലാണ് ഞാൻ കട്ട് ചെയ്തിട്ടുള്ളത്. അത് നമുക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് എടുക്കാം. ഒരു ക്യാരറ്റ് വേണമെങ്കിൽ ഒരു ക്യാരറ്റ് ഇങ്ങനെ നീളത്തിൽ കട്ട് ചെയ്യുക. പിന്നെ ഞാൻ ഉള്ളിയുടെ പകുതിയാണ് ഇത് നീളത്തിൽ ഇങ്ങനെ കട്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ ബ്രൊക്കോളി എടുത്തിട്ടുണ്ട്. വെജിറ്റബിൾസ് ഒക്കെ നമ്മൾ ചേർക്കും, നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂടുതൽ എടുക്കുക കേട്ടോ. അത് പിന്നെ കുറവാണ് ഇല്ലെങ്കിൽ കൂടുതൽ അങ്ങനെയൊന്നും ഇല്ല, നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം. പിന്നെ ഇത് ഓവർ കുക്കൊന്നും വേണ്ടത്, കുക്കായിട്ട് എടുക്കൊന്നും വേണ്ട. ജസ്റ്റ് ഒന്നിങ്ങനെ ഒന്ന് വഴറ്റി എടുത്താൽ മതി കേട്ടോ. ഭയങ്കരമായിട്ട് വേവിച്ചെടുക്കൊന്നും വേണ്ട. ഞാൻ വേറെ ഉപ്പോ കുരുമുളകൊടി ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ആ ഒരു ബട്ടറിൻ്റെ ഇതിൽ തന്നെ ഒന്ന് വഴറ്റിയെടുക്കുന്നു മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഇവിടെ റെഡിയായിട്ട് നമുക്കിത് ഓഫ് ചെയ്യാം. ഇതിന് കഴിക്കാൻ വേണ്ടി നമുക്കിത് ഒരു പ്ലേറ്റിലോട്ട് ഇതൊന്ന് സെറ്റ് ചെയ്ത് വെക്കാം. അപ്പോൾ നമ്മളിത് കുക്ക് ചെയ്താൽ നമ്മുടെ സ്റ്റേക്ക് ഉണ്ടല്ലോ, അപ്പോൾ അതിവിടെ ഒരു സൈഡിലോട്ട് വെക്കുക. അത് നിങ്ങളുടെ ഇഷ്ടമാണ് കേട്ടോ, എങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് സെറ്റ് ചെയ്യാം, അത് നിങ്ങളുടെ ഇഷ്ടമാണ്. അപ്പോൾ ഞാനൊരു ഒരു ബീഫിൻ്റെ കുക്ക് ചെയ്ത സ്റ്റേക്ക് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ സൈഡിലോട്ടായിട്ട് നമ്മൾ വെജിറ്റബിൾസ് സോർട്ട് ചെയ്തിട്ടുണ്ടല്ലോ, അതിതാ കുറച്ച് ക്യാരറ്റ്, അതുപോലെ തന്നെ ബ്രോക്കോളി, പിന്നെ നമ്മൾ എന്താ ഉള്ളിയും കൂടെ ഇതാക്കിയിട്ടുണ്ടായിരുന്നു, ചെറുതായിട്ടൊന്ന് വഴറ്റി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് വെച്ച് കൊടുക്കാം. നമ്മൾ നേരത്തെ കുക്ക് ചെയ്ത് വെച്ചിട്ടുള്ള പൊട്ടാറ്റ് ഉണ്ടല്ലേ, അതും കൂടെ വെച്ച് കൊടുക്കുക. ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ, കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടി. കുട്ടികൾക്ക് ഒത്തിരി ഇഷ്ടമാണ്. നമ്മൾ എരിവൊക്കെ കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുട്ടികൾക്ക് കൊടുക്കാൻ കുട്ടികൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ് കേട്ടോ ഇത്. അപ്പോൾ അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് വെച്ച് കൊടുക്കുക. ഏത് ഷേപ്പിലാണോ അല്ലെങ്കിൽ എങ്ങനെയാണോ അങ്ങനെ ഇടുവാണെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കുക, അത് നിങ്ങളുടെ ഇഷ്ടം കേട്ടോ. എങ്ങനെ പിന്നെ പ്ലേറ്റ് ചെയ്യണമെന്നുള്ളത് അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഒരു അടിപൊളി ബീഫ് സ്റ്റേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കിട്ടുവാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സംഭവം കിട്ടുവാണെങ്കിൽ നിങ്ങൾ എന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കണം. വളരെ എളുപ്പമാണ്, നല്ല ടേസ്റ്റുമാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ അടുത്ത് നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.